നിങ്ങളുടെ ഇഷ്ടപരമ്പരകളുടെ മുഴുവൻ എപ്പിസോഡുകളും ടെലികാസ്റ്റിന് ശേഷം എക്സ്ക്ലൂസീവായി സൺ നെക്സ്റ്റ് ആപ്പിലൂടെ കാണൂ. ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് മാത്രം സൗജന്യം. കരുണ്യ പ്രസവിച്ച അന്ന് മുതൽ ഞാൻ അങ്ങേ പൂജിക്കുന്നതാണ്. ഇത്രയും വർഷങ്ങളായി അങ്ങേ വിശ്വസിച്ച് ജീവിക്കുകയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇന്നിങ്ങനെ? കരുണിന്റെ മരണം കാണാനാണോ ഇത്രയും നാൾ ഞാൻ അങ്ങേ പൂജിച്ച്? എന്റെ മകനെ ഈ യുദ്ധത്തിൽ തോൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. കഴിഞ്ഞ 6 ജന്മമായി ഈ യുദ്ധത്തിൽ എന്റെ മകനാണ് വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ജന്മത്തിലും അവൻ തന്നെ വിജയിക്കണം. അവൻ വളരെ ശക്തിശാലിയാണ്. അവൻ ഒരിക്കലും മരണം സംഭവിക്കരുത്. കരുണിനെ, എന്റെ മകൻ കരുണിനെ എനിക്ക് ജീവനോടെ തിരിച്ചു വേണം. അതിനുവേണ്ടി, എന്റെ മകന്റെ ജീവന് വേണ്ടി എന്റെ ജീവൻ കൊടുക്കാൻ പോലും ഞാൻ തയ്യാറാണ്. എനിക്ക് എന്റെ മകനെ തിരിച്ചു വേണം. എന്റെ കരുണ് തിരിച്ചു വരണം. എന്റെ കരുണിന്റെ ജീവൻ തിരിച്ചു വേണം. കരുണ്. മാതൃക, സമയം അടുത്തു വന്നിരിക്കുന്നു. ഈ ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ അങ്ങേ തിരഞ്ഞെടുത്തത്. എന്റെ മകന്, എന്റെ മകൻ അവന്റെ ജീവൻ നഷ്ടപ്പെട്ടു. എല്ലാം അവസാനിച്ചു. പക്ഷേ എന്റെ മകന്റെ ആത്മാവ് ഇപ്പോഴേ ഈ ലോകത്ത് തന്നെയുണ്ട്. എനിക്കതറിയാം. എന്റെ മകന്റെ ആത്മാവിനെ വീണ്ടും അവന്റെ ശരീരത്തിലേക്ക് തിരികെ കൊണ്ടുവരും. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. എന്റെ മാന്ത്രിക ശക്തികൾ ഉപയോഗിച്ച് പൂജ ചെയ്ത നിങ്ങളുടെ മകനെ വീണ്ടും ഞാൻ ജീവിപ്പിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. പൂജ കഴിയുന്നതുവരെ ഒരു കാരണവശാലും നിങ്ങളുടെ മരിച്ചുപോയ മകന്റെ ശരീരത്തിൽ മരണാനന്തര ചടങ്ങുകൾ ചെയ്യരുത്. അങ്ങനെ വന്നാൽ ഈ പൂജ മുഴുവനും പാഴായി പോകും. നിങ്ങളുടെ മകൻ പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല. നിങ്ങൾ പൂജകളുടെ ഏർപ്പാടുകൾ ചെയ്യൂ. ഒരു കാരണവശാലും എന്റെ മകന്റെ മരണാനന്തര ചടങ്ങ് നടത്തില്ല. എങ്ങനെയായാലും എന്റെ മകനെ ഞാൻ ജീവിപ്പിക്കും. എന്റെ മകൻ രക്ഷപ്പെടണം. എന്റെ മകൻ തിരിച്ചു വരണം. എന്റെ മകന്റെ ജീവൻ ഞാൻ തിരിച്ചു കൊണ്ടുവരും. അതുപോട്ടെ, ഈ നേത്രം എവിടെ? ഇനി എന്ത് നേത്ര? ഇത്രയൊക്കെ സംഭവിച്ചിട്ട് ഇനി വീട്ടിലേക്ക് വരാൻ ധൈര്യം ഉണ്ടാവൂ? എവിടേക്കെങ്കിലും ഓടിപ്പോയിട്ടുണ്ടാവും. നമ്മുടെ കരണ് കൊന്ന കൊലയാളി നിൽക്കുന്നുണ്ടല്ലേ. നീ എന്താ ചെയ്തെന്ന് അറിയോ? നിനക്ക് ഈ വീടിന്റെ അവകാശയെ കൊന്നുകളഞ്ഞു. ഒരമ്മയ്ക്ക് സ്വന്തം മകനെ ഇല്ലാതാക്കി നീ. ഈ വീട്ടിലെ ഒരു അംഗത്തിന്റെ ജീവനാ നീ എടുത്തേ. എങ്ങനെ നിനക്ക് ഈ വീട്ടിലേക്ക് തിരിച്ചു വരാൻ തോന്നി? അർജുൻ, ഞാൻ പറയുന്നത് ഒരു തവണയെന്ന് കേൾക്കൂ. കാരണം നിങ്ങൾക്ക് നടന്നത് എന്താണെന്നോ സത്യം എന്താണെന്നോ അറിയില്ല. ഒരു തവണ ഞാൻ പറയുന്നത് ഒന്ന് മുഴുവനായി കേൾക്കൂ, പ്ലീസ്. ഇപ്പൊ നീ എന്ത് കഥ പറഞ്ഞാലും
അതൊന്നും തന്നെ കേൾക്കാൻ ഞാൻ തയ്യാറല്ല നേത്ര. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ നേരിട്ട് കണ്ടതാണ്. നീ ഒരു കൊലപാതകയാണ്. ഞാൻ പോലീസിന് ഫോൺ ചെയ്തിട്ടുണ്ട്. അമൽ, ഈ കൊലപാതകം ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാതെ നീ വേണം നോക്കാൻ. ഇവൾ ചെയ്ത തെറ്റിന് ശിക്ഷ കിട്ടിയേ പറ്റൂ. നീ ഇങ്ങനെ കിടക്കുന്നത് എനിക്ക് കാണേണ്ടി വന്നല്ലോ മോനെ. എന്റെ ദൈവമേ, എന്തിനാ മോനെ കരൺ നീ ഞങ്ങളെയൊക്കെ ഇങ്ങനെ വിട്ടുപോയത്? നീ ഇല്ലെങ്കിൽ ഈ കുടുംബം മുഴുവൻ എങ്ങനെയായി തീരുമെടാ? എനിക്കൊമ്മേ മരണാനന്തര ചടങ്ങുകൾക്ക് അവനെ കൊണ്ടുപോകണം. എഴുന്നേക്കും. അർജുൻ, ഒന്ന് നിർത്ത്. എന്റെ മകന്റെ മരണാനന്തര ചടങ്ങ് നടത്താൻ ഞാൻ സമ്മതിക്കില്ല. അവനെ ഇവിടെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ മകന്റെ മരണാനന്തര ചടങ്ങുകൾ ആരും നടത്തണ്ട. കരണ്യ ആരെയും എവിടെ കൂട്ടിക്കൊണ്ട് പോകണ്ട. രക്ഷപ്പെടാനായി ശ്രമിക്കേണ്ട നേത്ര, ശ്രമിച്ചാൽ ഞങ്ങൾക്ക് മോശമായി പെരുമാറേണ്ടി വരും. എന്തുകൊണ്ടാണ് കരണിന്റെ മരണാനന്തര ചടങ്ങ് നടത്താൻ സമ്മതിക്കാത്തത്? ഉറപ്പായും ഇതിന് പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട്. ആരും അവനെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല. ഇവനെ ആരും എവിടെയും കൂട്ടിക്കൊണ്ട് പോകണ്ട. അങ്ങനെ പറയരുത് പുഷ്പ, നമ്മുടെ കരൺ മരിച്ചുപോയി. ഈ ലോകത്ത് നിന്ന് അവൻ പോയി മോളെ. നീ നിന്റെ മകനോടുള്ള സ്നേഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അവന് വേണ്ടി നമ്മൾ ഇനി ചെയ്യേണ്ടത് ഈ മരണാനന്തര ചടങ്ങുകൾ മാത്രമാ. അത് ഉറപ്പായി നമ്മൾ ചെയ്തേ മതിയാവൂ. നീ ഒന്ന് മനസ്സിലാക്കു മോളെ. അതെ ചേച്ചി, കരണ്ട ആത്മശാന്തിക്ക് വേണ്ടി മരണാനന്തര ചടങ്ങ് നടത്തണം. അത് നമ്മൾ ഉറപ്പായും ചെയ്തേ മതിയാകൂ ചേച്ചി. ഇങ്ങോട്ട് നോക്കൂ പുഷ്പ, കരണിന്റെ ആത്മാവിന് ശാന്തി കിട്ടേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വേഗം തന്നെ ചെയ്ത് തീർക്കണം. വൈകിക്കരുത് മോളെ. നീ സ്വയമൊന്ന് മനസ്സിലാക്കൂ.